പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഇവിടെ ചെലവഴിക്കുന്ന ഓരോ സമയവും നല്ല പ്രവർത്തനങ്ങൾ മാത്രം നമുക്ക് തുണയായി തീരുന്ന ലോകത്ത് ഒരു നല്ല പ്രവർത്തനമായി ദയാലുവായ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇബാദത്തുകളുടെയും പ്രാർത്ഥനകളുടെയും മാസമാകേണ്ട റമദാൻ വലിയ ശബ്ദത്തിലുള്ള പ്രസംഗങ്ങളുടെ മാസമായി തീർന്ന ദുരന്തം നമ്മളുടെ മുമ്പിലുണ്ട്. വളരെ ചെറിയ ശബ്ദത്തിലുള്ള പ്രാർത്ഥനകൾ കൊണ്ട് നിറയേണ്ട രാവുകളും പകലുകളുമാണ് റമദാനിന്റേത്. അതിനു പകരം വലിയ ശബ്ദത്തിലുള്ള പ്രഭാഷണങ്ങളുടെ ഒച്ചപ്പാടുകളുടെ മാസമായി തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രസംഗം നടത്താൻ എനിക്ക് താൽപ്പര്യമില്ല. ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയത്തിന്റെ വളരെ മൗലികമായ ചില ആലോചനകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനാണ് ഇൻഷാ അല്ലാ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ സ്വകാര്യവും പരസ്യവുമായ സർവമേഖലകളും സർവശ്വാസവും നിയന്ത്രിക്കപ്പെടേണ്ട ഒരു ആലോചനയാണ് യൗമുൽ ഹിസാബ് എന്ന ആലോചന. ആ ആലോചന എത്ര ഒരാൾക്ക് കുറഞ്ഞു പോകുന്നുണ്ടോ അത്രയും അയാളുടെ ജീവിതമേഖലകൾ അശുദ്ധമാകും, കേടുകൾ വന്നു തുടങ്ങും, അയാളുടെ സംസാരം കേടുവന്നതായി മാറും, അയാളുടെ സൗഹൃദങ്ങൾ കേടുവന്നതാവും, അയാളുടെ സമ്പത്ത് കേടുവന്നതാകും, അയാളുടെ ഇടപെടലുകളും ഇടപാടുകളും കേടുവന്നതാകും, അയാൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കേടുവന്നത് ചിന്തിക്കും, കൂട്ടത്തിലാകുമ്പോൾ കേടില്ലാത്തവനായി അഭിനയിക്കും. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ വേര് പടർന്നു കിടക്കുന്ന യൗമുൽ ഹിസാബിന്റെ ആലോചനയാണ് ബാക്കിയെല്ലാം ശുദ്ധമാക്കുന്നത്. നമ്മുടെ കണ്ണിന് അള്ളാഹു കൊടുത്ത ഒരു ഡ്യൂട്ടിയുണ്ട്, അത് കാണുക എന്ന ഡ്യൂട്ടിയാണ്. അത് കണ്ണ് ചെയ്യുന്നുണ്ട്. കാതിന് അള്ളാഹു കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം കേൾക്കുക എന്നുള്ളതാണ്, അത് കാത് ചെയ്യുന്നുണ്ട്. നാവിന് കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം സംസാരിക്കുക എന്നുള്ളതാ, നാവ് ആ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ് സംസാരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നാവല്ല, നാവ് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് സംസാരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നാവല്ല, എന്താണ് കേൾക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ചെവിയല്ല, എന്താണ് കാണേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് കണ്ണല്ല, അത് ഹൃദയമാണ്. അപ്പൊ ആ ഹൃദയം ശുദ്ധമായി തുടങ്ങിയാൽ, ശുദ്ധമായി കഴിഞ്ഞാൽ നമ്മളാണ് ശുദ്ധമാകുന്നത്. ഞാൻ എന്ന് പറഞ്ഞാൽ അതെന്റെ ഹൃദയത്തിലുള്ള ആലോചനകളും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോ വീണ്ടും വീണ്ടും നമ്മൾ തിരിഞ്ഞു നിൽക്കേണ്ടത് നമ്മുടെ തന്നെ നേർക്കാണ്. വീണ്ടും വീണ്ടും നമ്മൾ വിചാരണ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. ആ വിചാരണയാണ് ഇത്തരമൊരു സംഗമത്തിൽ റമദാനിന്റെ പുണ്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത്. സ്വയം എത്ര ഒരാൾ വിചാരണ ചെയ്തിട്ടുണ്ടോ അത്രയും അയാൾക്ക് വരാനിരിക്കുന്ന വിചാരണ എളുപ്പമായിരിക്കും. സ്വന്തത്തെക്കുറിച്ച് പുനരാലോചിക്കാൻ, പ്രവർത്തനങ്ങളെക്കുറിച്ച്, സൗഹൃദങ്ങളെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച്, പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരന്തരമായി വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് നാളെ അവിടെയും നേരിടാനുള്ള ചോദ്യം അതാണ്. ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ അയാൾക്ക് വളരെ എളുപ്പമായിരിക്കും. നോമ്പുകാലത്തിന്റെ ഒരു പ്രത്യേകത ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്, നമ്മളെ ആലോചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കാരണം നമ്മൾക്ക് ഏറ്റവും പ്രധാനമെന്ന് തോന്നിയ ഒരുപാട് സംഗതികളുണ്ട്. അതൊക്കെയാണ് റമദാനിൽ നമ്മൾ നിയന്ത്രിക്കുന്നത്. ഭക്ഷണമില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് നമുക്ക് കഴിഞ്ഞ 11 മാസം ആലോചിക്കാൻ പോലും കഴിയില്ലായിരുന്നു. പക്ഷെ ഭക്ഷണമില്ലാതെ ജീവിക്കാൻ കഴിയും എന്ന് നമുക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഭക്ഷണം അല്ല വലുത് എന്ന് നമുക്ക് മനസ്സിലായി. വെള്ളമില്ലാതെ, ജലപാനമില്ലാതെ എങ്ങനെ ജീവിക്കാൻ കഴിയും എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. അതാണ് നോമ്പ്. തൊട്ട് മുമ്പിൽ തെളിർ ജലമുണ്ടെങ്കിലും, നല്ല തണുത്ത കുടിനീര് ഉണ്ടെങ്കിലും നമുക്കത് വേണ്ടാന്ന് വെക്കാൻ കഴിയുന്നത് വെള്ളമല്ല വലുത് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടാണ്. നമ്മുടെ മനസ്സിന്റെ ഒരുപാട് ആഗ്രഹങ്ങൾ, മോഹങ്ങൾ, ശരീരത്തിന്റെ ആവശ്യങ്ങൾ, ഇങ്ങനെ കുറെ സംഗതിയുണ്ട്. ഇതൊക്കെയാണ് വലുത് എന്ന് വിചാരിക്കാറുണ്ട് പലപ്പോഴും. പക്ഷെ അതൊന്നും വലുതല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നത് നോമ്പുകാലത്താണ്. അതിനേക്കാളൊക്കെ പ്രധാനം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജോലി, വീട്, കുടുംബം എത്ര പ്രധാനമാണ്, എത്ര സമയം നമ്മൾ അതിനുവേണ്ടി ചെലവഴിക്കുന്നുണ്ട്. വീട്, കുടുംബം എന്ന് പറഞ്ഞാൽ ജീവിതമാണ്, ജോലി എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ളതാണ്. ജോലി എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ളതാണ്, വീട്, കുടുംബം എന്ന് പറഞ്ഞാൽ ജീവിതമാണ്. ഇത് മൂന്നും നിർത്തിവെക്കാനാണ് എത്തിക്കാഫിരിക്കുന്ന ഒരാളോടല്ല പറയുന്നത്. അപ്പൊ ഏറ്റവും വലുത് എന്ന് തോന്നുന്ന സംഗതികളെ വരെ തൽക്കാലത്തേക്ക് അവിടെ നിർത്തിവെച്ച് ഒന്ന് ചെന്നു നോക്കുക പോലും ചെയ്യാതെ പള്ളിമൂലയിൽ സർവഭൗതിക ബന്ധങ്ങളും സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് ഒരാൾ ഇരിക്കുന്നൊരു രംഗം ആലോചിച്ച് നോക്കൂ. ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് ആലോചിപ്പിക്കുന്നുണ്ട് റമദാൻ. ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് നിരന്തരമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് റമദാൻ. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആമിർ ഇബ്നു അബ്ദില്ല എന്ന വളരെ പ്രശസ്തനായ ഒരു മഹാപണ്ഡിതനുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ. അദ്ദേഹം സഹാബികളുടെ കൂടെ ജീവിച്ച ഒരാളാണ്. സഹാബിയല്ല, സഹാബികളിൽ പലരും അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാരാണ്. ആമിർ ഇബ്നു അബ്ദില്ല, നിങ്ങൾ ആ പേര് ഓർമ്മിച്ചു വെക്കണം. കാരണം ഓർമ്മിച്ചു വെക്കേണ്ട ഒരു പേരാണത്, ആമിർ ഇബ്നു അബ്ദില്ല. വിശ്രുതനായൊരു പണ്ഡിതനാണ്, അങ്ങേയറ്റത്തെ തഖ്വയുള്ളൊരു പണ്ഡിതനാണ്, ഭൗതിക ജീവിതം സ്വാധീനിക്കാത്ത ഒരു സത്യവിശ്വാസിയാണ്. ഭൗതിക ജീവിതത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യമാണത്. നമ്മളെ നിരന്തരമായി മോഹിപ്പിക്കുന്നുണ്ട് ദുനിയാവ്. ആ ദുനിയാവിന്റെ മോഹിപ്പിക്കലിൽ നിന്നൊരാൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ എത്ര വലിയ മോഹങ്ങളെയും പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ ഭാഗ്യവാനാണ് അയാൾ. നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ അങ്ങനെയുള്ള ആളുകൾ? ഈ പറയുന്ന ആൾക്ക് അതിനുള്ള ബാധ്യത, അതിനുള്ള ഒരുപക്ഷെ അതിനുള്ള യോഗ്യത ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഇരിക്കുന്നവരിൽ പലരുമുണ്ട്. അങ്ങനെയുള്ള ചില ആളുകളെ കുറിച്ചല്ല പറയുന്നുണ്ട്, ഇന്ന അഹബത്ത ഔലിയാ ഈ അഴിന്തി, ഒരു ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുണ്ട് മനുഷ്യരുടെ കൂട്ടത്തിൽ, ഔലിയാക്കൾ എന്നാ പറഞ്ഞത്. അവരാരാന്നറിയോ? ഒരു സദസ്സിൽ അവർ വന്നാല് എല്ലാവരും അവരങ്ങനെ നോക്കൂല, കാരണം അവരത്ര ഫേമസ് ഒന്നുമില്ല. ഒരു സദസ്സിൽ അവർ വന്നിട്ടില്ലെങ്കിൽ എന്തേ ഇപ്പം അയാൾ വരാതിരുന്നു എന്ന് ആരും അന്വേഷിക്കൂല, കാരണം അത്ര പ്രസിദ്ധനല്ല, അത്ര പ്രധാനപ്പെട്ട ഒരാളൊന്നുമല്ല. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു പറയുന്നതായി റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്, അവർ ഔലിയാക്കളാണ്, പ്രസിദ്ധരല്ലാത്തവരാണവർ, ഔലിയാക്കൾ. എന്നാൽ അവരെങ്ങാനും ഈ ലോകത്തിൽ നിന്ന് മരിച്ചുപോയാൽ ഒരുപാട് സമ്പത്ത് അനന്തര സ്വത്തായി അവർ ബാക്കി വെക്കുകയില്ല. കുറെ സമ്പത്തൊന്നും ഉണ്ടാവില്ല, കുറെ മക്കളുടെ, കുറെ തലമുറകളുടെ സമ്പാദ്യമൊന്നും അവർക്കുണ്ടാവില്ല. പക്ഷേ നിറഞ്ഞ ഇബാദത്തുകളുടെ സമ്പാദ്യവുമായി അള്ളാഹുവിന്റെ അടുത്തേക്ക് പോകുന്നവരാണവർ. ആമിർ ഇബ്നു അബ്ദില്ല, അദ്ദേഹം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്ത് വളരെ തീവ്രമായ കഠിനമായ വേദനയിൽ പുളയുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവനും ചുറ്റും ഇരുന്നിട്ട് കരയുന്ന ഒരു സമയത്ത്, മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുകയാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടപാടെ അദ്ദേഹത്തിന്റെ
ശ്രമം. കുടുംബത്തോട് പറഞ്ഞു എന്റെ കൈയൊന്ന് പിടിക്കൂ. അപ്പോൾ അവർ ചോദിച്ചു എന്തിനാണ് കൈ പിടിക്കുന്നത്, നിനക്കൊന്ന് എഴുന്നേൽക്കണം. എന്തിനാണ് എഴുന്നേൽക്കുന്നത്? എനിക്ക് പള്ളിയിലേക്ക് പോകണം. അപ്പൊ കുടുംബത്തിലുള്ള എല്ലാവരും തടഞ്ഞു ഈ അവസ്ഥയിൽ പള്ളിയിൽ പോകണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ പറഞ്ഞതെന്നറിയോ? സുബ്ഹാനല്ലാഹ്. നിസ്കാരത്തിന് വിളിച്ചിട്ട് ഞാനതിന് ഉത്തരം നൽകാതിരിക്കുകയോ? എന്റെ കൈ പിടിക്കൂ. രണ്ടാളുകൾ അദ്ദേഹത്തെ താങ്ങിയെടുത്തു. അദ്ദേഹം ഇമാമിനോടൊപ്പം ഒരു റക്അത്ത് നിസ്കരിച്ചു, പിന്നീട് സുജൂദിലേക്ക് വീണ് മരണപ്പെട്ടു. ആമിർ ഇബ്നു അബ്ദില്ല. എത്ര മനോഹരമായ ഒരു മരണമാണ് എന്ന് ആലോചിച്ചു. കുവൈത്തിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന്റെ ഉപ്പയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു ഓർമ്മയുണ്ട്. ഉപ്പയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം കരഞ്ഞുപോകും. കാരണം അള്ളാഹുവിനോടുള്ള ആത്മബന്ധം എത്ര പ്രധാനമായി ജീവിതത്തിൽ സൂക്ഷിക്കാമെന്ന് കുടുംബത്തിന് മുഴുവനും മക്കൾക്ക് മുഴുവനും കാണിച്ചു കൊടുത്ത ഒരു വലിയ ജീവിതത്തിന്റെ ഉടമയായിരുന്നു ആ പിതാവ്. അദ്ദേഹം പറയും, ഉപ്പക്ക് അസുഖം വന്ന് കിടക്കുന്ന സമയത്ത് അവസാനം ഉപ്പ ഞങ്ങളോട് പറഞ്ഞു, എന്റെ കൈയൊന്ന് പിടിക്കൂ. ഞങ്ങൾ കൈപിടിച്ചു, ഉപ്പ മെല്ലെ ഇരുന്നു, എന്നിട്ട് ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു. അവസാനത്തെ വചനമായിരുന്നു അത്. ഉപ്പ മരിച്ചു വീണു. ഉപ്പ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു, എനിക്കങ്ങനെ മരിക്കണമെന്ന്, എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് വിട പറയണമെന്ന് ഞങ്ങളുടെ പ്രിയങ്കരനായ ഉപ്പ പറയാറുണ്ടായിരുന്നു. ആ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. ഉർവത്തു ബിൻ സുബൈർ എന്ന വിശ്രുതനായ ഒരു പണ്ഡിതനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹവും സഹാബികളുടെ കൂടെ ജീവിച്ച ആളാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അനുജത്തി അസ്മ റളിയല്ലാഹു അൻഹയുടെ മകനാണ്. അബ്ദുല്ലാഹി ബിനു സുബൈർ, സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. ഉർവത്തു ബിൻ സുബൈർ ജീവിതത്തിൽ എന്നും പ്രാർത്ഥിച്ചിരുന്നത് എനിക്ക് സുജൂദിൽ കിടന്ന് മരിക്കണമെന്നായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയായിരുന്നത് നോമ്പുകാരനായിരിക്കെ സുജൂദിൽ കിടന്ന് മരിക്കണം. അതാണ് പ്രാർത്ഥന. നോമ്പുകാരനായിരിക്കെ സുജൂദിൽ കിടന്ന് മരിക്കണം. നോമ്പുകാരനായിരിക്കെ സുജൂദിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. എത്ര ഹൃദ്യമായ മരണമാണ് എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. ശരി, ഈ വ്രതം, നോമ്പുകാലം, അങ്ങനെ ഒരു തിരിച്ചുപോക്കിനെ കുറിച്ചുള്ള ആലോചനയാണ് ജീവിതത്തിൽ നിറച്ചുവെക്കുന്നത്. മരണത്തെക്കുറിച്ചുള്ള ആലോചനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് എന്താണ് എന്ന് വെച്ചാൽ, ജീവിതത്തെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠകളിൽ നിന്ന്, അമിതമായ ആശങ്കകളിൽ നിന്ന്, ടെൻഷനിൽ നിന്ന് നമ്മൾക്കതൊരു മോചനമാകുന്നു എന്നുള്ളത്.